हरे कृष्ण। प्रणाम माताजी। हरे कृष्ण। कृष्णा प्रणाम। श्री हरे कृष्ण। वैक्यो हरे कृष्ण। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरोन् वैष्णवांश श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। सप्त काञ्चन गौरंगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശിശ്രാത്ത ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാഗ്നറ്റിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യമദാനന്ദാനമോസുദേ ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय. श्री प्रभुपाद की जय. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 19 ശുക ആഗമനം ശ്ലോകം 5. ഹരേ കൃഷ്ണ. സൺഡേ ആയതുകൊണ്ടാണ് മൂന്നാമത്തെയാണ് എടുക്കേണ്ടത്. ശ്ലോകം 3 എന്നാലും ഇന്നലെ എടുത്തു മാതാജി. ഇന്നലെ എടുത്തോ? 3 ശ്ലോകം 5 ശ്ലോകം 5 ആണ്. രണ്ടെണ്ണം എടുത്തോളൂ. ഇതൊക്കെ നമ്മൾ ഇന്നലെ വായിച്ചതാണ്. ഇന്ത്യ മഹാരാജ്യത്തില് പരീക്ഷിത് മഹാരാജാവിനെ പോലെ ഒരു ഭരണാധികാരി ഉണ്ടാവണം. മിനിമം ഇന്ത്യയിലെങ്കിലും അങ്ങനെയുള്ള രാജ്യഭരണം ഉണ്ടാവണം എന്നൊക്കെ നമ്മൾ പറഞ്ഞാണ് നിർത്തിയത്. ഇന്നലെ പറഞ്ഞതാ മാതാജി. അതെ, ഇന്ന് 5 മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ വിഹായേ മമമും ച ലോകം വിമർശിതൗ യതയാ പുരസ്താത് കൃഷ്ണാന്തി സേവാമതിമന്യമാൻ ഉപാവിശത്രായമമർത്യ നദ്യാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ വിഹായേ മമമും ച ലോകം വിമർശിതൗ യതയാ പുരസ്താത് കൃഷ്ണാന്തി സേവാമതിമന്യമാൻ ഉപാവിശത്രായമമർത്യ നദ്യാം. അധോ ഇപ്രകാരം വിഹായ ഉപേക്ഷിച്ച് ഇമം ഇത് അമും അടുത്തതും ച കൂടി ലോകം ലോകങ്ങൾ വിമർശിതോ അവയ്ക്കെല്ലാം തീർപ്പ് കൽപ്പിച്ച് ഹേയതയാ അപ്രധാനങ്ങളാകയാൽ അഥവാ കീഴ്ത്തരമാകയാൽ പുരസ്താദ് ഇതുവരെ കൃഷ്ണ അന്തി ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംശങ്ങൾ സേവാം അതീന്ദ്രിയ പ്രേമയുത സേവനം അധിമന്യമാനഹ സർവ സംപ്രാപ്തികളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായതെന്ന് വിചാരിക്കുന്നവൻ ഉപാവിശത് നിശ്ചയദാർഢ്യത്തോടുകൂടി ആസനസ്ഥനായി പ്രായം ഉപവാസത്തിനായി അമർത്യ നദ്യ ആത്മനാനപരമായ നദീതീരത്ത് ഗംഗാതീരത്ത് अथवा यमुना तीरथ वर्तनम भावटम ऐसी भक्ति वेदांत स्वामी प्रभुपाद की जय.
പരീക്ഷിത് മഹാരാജാവ് കൃഷ്ണാബോധത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കി. ആത്മസാക്ഷാത്കാരത്തിനായുള്ള മറ്റെല്ലാ ചര്യകളെയും പരിത്യജിച്ച് ഗംഗാനദീ തീരത്ത് നിശ്ചയദാർഢ്യത്തോടെ ഉപവിഷ്ടനായി. എന്തെന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനുള്ള അതീന്ദ്ര പ്രേമയുദ്ധ സേവനം മറ്റെല്ലാ മാർഗങ്ങളെയും ഉല്ലംഘിക്കുന്ന പരമമായ സംപ്രാപ്തിയാണ്. ഓ പരീക്ഷിത് മഹാരാജാവ് ശൃംഗിയുടെ ശാപത്തെ കുറിച്ച് വിവരം കിട്ടാണ്. അത് വളരെ നന്നായി, കാരണം ഞാൻ ഇനിയെങ്കിലും തെറ്റ് ചെയ്യാതിരിക്കുമല്ലോ എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചിന്തിച്ചതെന്ന് പറഞ്ഞു. അപ്പോ ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ സ്വയം തയ്യാറെടുക്കുകയാണ് ആര് ചെയ്തത്? പരീക്ഷിത് മഹാരാജാവ് ചെയ്തത്. എന്നിട്ട് എന്ത് ചെയ്തു പരീക്ഷിത് മഹാരാജാവ്? പരീക്ഷിത് മഹാരാജാവ് കൃഷ്ണാബോധത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കി. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ മനസ്സിനെ ഏകാഗ്രമാക്കി ആത്മസാക്ഷാത്കാരത്തിനായുള്ള മറ്റെല്ലാ ചര്യകളെയും പരിത്യജിച്ച്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി എന്തൊക്കെ പരിത്യജിക്കേണ്ടത്? ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പരിത്യജിക്കണം, അല്ലെ? പരിത്യജിച്ച് ഗംഗാനദീ തീരത്ത് നിശ്ചയദാർഢ്യത്തോടെ ഉപവിഷ്ടനായി. അപ്പോ ആദ്യം തന്നെ അദ്ദേഹം ഒരു ഗുരുവിന്റെ അടുത്ത് പോകുകയോ അല്ലെങ്കിൽ ആരോടെങ്കിലും അന്വേഷിച്ച് ഒരു ഗുരുവിനെ തേടി എങ്ങനെയാണ് എനിക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കുക എന്ന് തിരയൊന്നുമല്ല ചെയ്തത്. അദ്ദേഹം വളരെ ഡിറ്റർമൈൻഡ് ആയിരുന്നു. ഗംഗാനദീ തീരത്ത് ഉപവിഷ്ടനായി എന്നാണ് പറയുന്നത്. എന്തെന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനുള്ള അതീന്ദ്രിയ പ്രേമയുദ്ധ സേവനം മറ്റെല്ലാ മാർഗങ്ങളെയും ഉല്ലംഘിക്കുന്ന പരമമായ സംപ്രാപ്തിയാണ്. ഭഗവാനെ പ്രേമയുദ്ധ ഭക്തിയുദ്ധ സേവനം നിർവഹിക്കുക എന്നുള്ളതാണ് മറ്റെല്ലാറ്റിനേക്കാളും പ്രധാനമായിട്ടുള്ളത്, അല്ലെ? സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ ഹൈതുകി അപ്രതിഹത യയാത്മാ സുപ്രതീതതി. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഭഗവാൻ എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത്? ഒരു ആധ്യാത്മിക ആചാര്യനായിട്ട് പുറമെ നിന്ന് നമ്മളെ സഹായിക്കുന്നു, പിന്നെ ചൈത്യ ഗുരുവായിട്ട് ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കുന്നു, അല്ലെ? അപ്പൊ അത് എന്താണ് പരീക്ഷിത് മഹാരാജാവിന്റെ ഉള്ളിലുള്ളത് എന്നുള്ളത് പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ ശരിക്കും അറിയാം, അല്ലെ? എത്രമാത്രം ഭഗവാനെ ലഭിക്കണം എന്നുള്ള ആ ഒരു നിഷ്ഠ, അതായത് ആഗ്രഹം, ഭഗവാനുള്ള ആ ഒരു അടുപ്പം അല്ലെങ്കിൽ ഒരു ആഗ്രഹം, ആസക്തി, അത് പരീക്ഷിത് മഹാരാജാവിന് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അകത്തിരുന്നു കൊണ്ട് പരമാത്മാവായിട്ട് ഭഗവാനെ നന്നായിട്ട് അറിയാൻ സാധിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ആധ്യാത്മിക ആചാര്യനെ അവിടെ എത്തിക്കുക എന്നുള്ളതും ആര് ചെയ്യുന്നു? ഭഗവാൻ ചെയ്യുന്ന കാര്യമാണ്. നമ്മള് ധ്രുവ മഹാരാജാവിന്റെ കാര്യത്തിൽ എല്ലാവരും കേട്ട് കാണും. നാരദ ബ്രഹ്മർഷിയെ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കുന്നു. 5 വയസ്സുള്ള കുട്ടി വളരെ ഡിറ്റർമൈൻഡ് ആയിട്ട് കാട്ടിൽ തപസ് ചെയ്യാൻ പോകുമ്പോ അവിടെ നാരദ ബ്രഹ്മർഷി എത്തിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ ആ ആധ്യാത്മിക ആചാര്യൻ അവിടെ എത്തുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ പ്രാപിക്കണം എന്നുള്ള ഒരു കുട്ടിയുടെ ആ ഒരു ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള മൈൻഡ് ഭഗവാൻ അറിയാം. ഭഗവാൻ നമ്മുടെയൊക്കെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഉപദ്രഷ്ടാനുമന്താച ഭർത്താ ഭോക്താ മഹേശ്വരഃ, അല്ലെ? ഭഗവാൻ ഉള്ളിൽ ഇരുന്നുകൊണ്ട് കാണുന്നുണ്ട് എന്താണ് ആ ഒരു വ്യക്തിയുടെ ഉള്ളില് ഭഗവാനെ പ്രാപിക്കാനുള്ള ആ ഒരു ആഗ്രഹത്തിന്റെ അളവ് എത്രയുണ്ട് എന്ന് ഭഗവാൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാൻ കൃത്യമായിട്ട് ഒരു ആചാര്യനെ അവിടെ എത്തിക്കും നമ്മുടെ അർഹതയ്ക്ക് അനുസരിച്ച്. ഏ യഥാമാം പ്രപത്യന്തേ താം തഥൈവ ഭജാമ്യഹം, ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഓരോ ശ്ലോകങ്ങളും നമുക്ക് ഇങ്ങനെ ഓരോ കോണ്ടെക്സ്റ്റിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യുന്നത് കാണാൻ പറ്റും. വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പരീക്ഷിത് മഹാരാജാവിനെ പോലൊരു ഭക്തന് മറ്റൊരു ഭൗതിക ലോകവും ബ്രഹ്മലോകം പോലും ആദി ഭഗവാനും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ധാമമായ ഗോലോക വൃന്ദാവനം പോലെ അത്രത്തോളം സ്പൃഹണീയമല്ല. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് എന്ത് ടാർഗറ്റ് ചെയ്തിട്ടില്ല? സ്വകീയ ഗ്രഹങ്ങളോ ബ്രഹ്മലോകമോ അങ്ങനത്തെ ഒന്നും തന്നെ പരീക്ഷിത് മഹാരാജാവിന് ഒരു ടാർഗറ്റേ അല്ല. ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഭഗവാന്റെ ധാമം. വിശ്വപ്രപഞ്ചത്തിലെ അസംഖ്യം ഭൗതിക ലോകങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ ഭൂലോകം. മാത്രവുമല്ല, മഹത്തത്വത്തിന്റെ പര്യന്തത്തിൽ അസംഖ്യം വിശ്വപ്രപഞ്ചങ്ങളുണ്ട്. ഈ അസംഖ്യം പ്രപഞ്ചങ്ങളിലെ ഒരു ലോകവും ഭഗവത് ഭക്തന് വസിക്കുവാൻ അനുയോജ്യമല്ലെന്ന് ഭഗവാനും ഭഗവത് പ്രതിനിധികളായ ആത്മീയ ഗുരുക്കളും അഥവാ ആചാര്യന്മാരും ഭക്തരോട് പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ സേവകനായോ മിത്രമായോ മാതാപിതാക്കളായോ കാമുകിയായോ ഭവനത്തിലേക്ക് പരമപുരുഷനിലേക്ക് അസംഖ്യം വൈകുണ്ഠ ലോകങ്ങളിൽ ഏതെങ്കിലും ഒന്നിലേക്ക് അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലോകമായ ഗോലോക വൃന്ദാവനത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ് ഭക്തർ. അപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്നു, ഈ മഹത്വത്തിന്റെ പര്യന്തത്തിൽ അസംഖ്യം വിശ്വപ്രപഞ്ചങ്ങളുണ്ട്. ഇത് എല്ലാവരും ഭഗവത്ഗീത പഠിക്കുന്ന സമയത്ത് ഗോലോക ചാർട്ട് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ മഹത്തത്വത്തിന്റെ അതായത് കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപത്തിൽ നിന്ന് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഒഴുകി വരുന്നുണ്ട്, അല്ലെ? അത് ഈ മഹത്വത്വത്തിൽ ഇങ്ങനെ ഒരുപാട് ബ്രഹ്മാണ്ടങ്ങൾ കാണാം. മഹത്വത്വം ഈ ഭൗതിക ലോകത്തിന്റെ ഉപരിയായിട്ടുള്ള ഒരു സ്ഥലമാണ്.
അപ്പൊ ഈ ബ്രഹ്മാണ്ട, അതായത് ഈ നമ്മളൊരു ബ്രഹ്മാണ്ടത്തിനകത്താണ് ഇരിക്കുന്നത് അല്ലെ, ഈ ബ്രഹ്മാണ്ടത്തിന്റെ പുറത്താണ് എന്തുള്ളത്, മഹത്തത്വം. ആ മഹത്തത്വത്തിൽ എന്തുണ്ട്, ഒരുപാട് പ്രപഞ്ചങ്ങളുണ്ട്. അപ്പൊ ഈ പ്രപഞ്ചങ്ങൾ ഒന്നും തന്നെ എല്ലാം എന്താണ്, ഭൗതികമാണ് അല്ലെ, ഈ ഓരോ പ്രപഞ്ചങ്ങളും ഭൗതികമാണ്. ഇതൊന്നും തന്നെ ഒരു ഭക്തൻ ആഗ്രഹിക്കുന്ന ലോകമല്ല എന്നാണ് പറയുന്നത്. ഭക്തന്മാർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലമല്ല. ഇതൊക്കെ എന്താണ്, പ്രിസൺ ആണ് അല്ലെ, ഓരോ ജയിലാണ്. നമ്മള് കണ്ണൂർ സെൻട്രൽ ജയില്, തിരുവനന്തപുരം സെൻട്രൽ ജയിൽ എന്നൊക്കെ പറയുന്നത് പോലെ ഓരോ ജയിലാണ്. ബദ്ധാത്മാക്കളെ ഇടാനുള്ള ഓരോ ജയില് മാത്രമാണ് അതൊക്കെ. അപ്പൊ അവിടെയൊന്നും ആരാഗ്രഹിക്കില്ല, ഭഗവാന്റെ ഭക്തന്മാർ ആഗ്രഹിക്കില്ല അവിടെയൊന്നും ചെല്ലാൻ. പിന്നെ എവിടെയാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്, ഒരുപാട്, അതായത് നമ്മള് ഈ ഭൗതിക ലോകത്തിന്റെ ഒരു 3/4 പോർഷൻ, അതായത് ഭൗതിക ലോകം 1/4 പോർഷൻ മാത്രമേ ആവുന്നുള്ളൂ. ബാക്കി 3/4 പോർഷൻ എന്താണ്, വൈകുണ്ഠ ധാമങ്ങളാണ്, ആധ്യാത്മിക ലോകങ്ങളാണ് അല്ലെ. അപ്പൊ അങ്ങോട്ടേക്ക് പോകാനാണ് ഭഗവാന്റെ ഭക്തന്മാർ ആഗ്രഹിക്കുക. ഏറ്റവും ഉന്നതരായ ഭക്തര് ഭഗവാന്റെ ഗോലോകധാമത്തിലേക്ക് പോകാനും ആഗ്രഹിക്കും. കാര്യം എന്താണ് വ്യത്യാസം, വൈകുണ്ഠധാമവും ഗോലോകധാമവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഗോലോകധാമം എന്ന് പറഞ്ഞാല് നമ്മൾ ഇവിടെ കാണുന്ന വൃന്ദാവനം ഇല്ലേ, അതേപോലെ തന്നെ സെയിം ആയിരിക്കും അവിടെ ഉണ്ടാവാം. പക്ഷെ വൈകുണ്ഠധാമം എന്ന് പറഞ്ഞാല് നമ്മൾ വലിയ കൊട്ടാരങ്ങളും വലിയ വലിയ വീടുകളും അല്ലെ, എന്താ പറയാ, ഭഗവാൻ എന്ന് പറയുന്നത് രാജാവായിട്ടാണ് അവിടെ ഉണ്ടാവുക. അപ്പൊ നമുക്കും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് രാജാവിനോട് പ്രജകൾക്കുള്ള ഒരു റിലേഷൻഷിപ്പ് പോലെ ആയിരിക്കും ഭഗവാനും ഭക്തന്മാരും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് വരിക. അപ്പൊ സ്വാഭാവികമായിട്ട്, അതായത് അത് എന്താണ്, അതെങ്ങനെയുള്ള റിലേഷൻഷിപ്പാണ്, രാജാവും പ്രജകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മള് ഫോർമൽ റിലേഷൻഷിപ്പ് എന്ന് പറയും അല്ലെ, വളരെ ഒരു ഓഫീസിൽ പോയാൽ നമ്മൾ എങ്ങനെയാണോ റെസ്പെക്ട് ചെയ്യേണ്ടത് അല്ലെ, അതുപോലെയാണ് ഭഗവാൻ വൈകുണ്ഠധാമങ്ങളിലുള്ളത്. കാരണം ഭഗവാൻ രാജാവാണ്, ഫുൾ ഒപ്പുലൻസോട് കൂടി, എന്താ പറയാ, മുഴുവൻ ഐശ്വര്യ ഭാവത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. പക്ഷെ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ ഒരു എന്താ പറയാ, കാലി മേയിച്ച് നടക്കുന്ന ഒരു കുട്ടിയെ പോലെ. അവിടെ ഉള്ള റിലേഷൻഷിപ്പ് എന്താണ്, ഇൻഫോർമൽ റിലേഷൻഷിപ്പ് എന്ന് പറയും. അതായത് ഒരു വീട്ടിനകത്ത് അച്ഛൻ അമ്മ കുട്ടികൾ ഒക്കെ ഉള്ള ഒരു ബന്ധം ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു റിലേഷൻഷിപ്പാണ് ഗോലോകധാമത്തിലുള്ളത്. വൈകുണ്ഠധാമങ്ങളിലൊക്കെ ഇൻഫോർമൽ റിലേഷൻഷിപ്പ്, അതായത് ഭഗവാൻ രാജാവാണ്, അതുപോലെ നമ്മളൊക്കെ പ്രജകൾ രാജാവിനെ എങ്ങനെയാണ് റിലേഷൻഷിപ്പ്, അതുപോലെയാണ് അവിടെ ഉണ്ടാവുക. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് ഏതാണ് ഇഷ്ടം, അതിനനുസരിച്ചാണ് നമ്മൾ എത്തിയാൽ ഏതാമാം പ്രപദ്യന്തേ താംസ്തൈവ ഭജാമ്യഹം. മഹത്തത്വത്തിനകത്ത് കാരണസാഗരത്തിന് അക്കരെ വ്യോമ എന്ന ആത്മീയാകാശത്തിൽ ഈ ലോകങ്ങളെല്ലാം ശാശ്വതമായി നിലകൊള്ളുന്നു. മഹാഭക്തരായ വൈഷ്ണവ കുലത്തിൽ പിറന്നതിനാലും സഞ്ചിതമായ ധർമ്മനിഷ്ഠയാലും ഈ എല്ലാ വൃത്താന്തങ്ങളെയും കുറിച്ച് അദ്ദേഹം പൂർണ്ണ ബോധവാനായിരുന്നു. ആകയാൽ അദ്ദേഹത്തിന് ഭൗതിക ലോകങ്ങളിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഭൗതിക സംവിധാനങ്ങളാൽ ചന്ദ്രനിൽ എത്തിച്ചേരാൻ ആധുനിക ശാസ്ത്രജ്ഞന്മാർ അത്യന്തം ഉത്സുകരാണ്. എന്നാൽ അവർ ഈ വിശ്വപ്രപഞ്ചത്തിലെ ഉന്നത ലോകത്തെ കുറിച്ച് ഗ്രഹത്തെ സങ്കല്പിക്കാൻ പോലും അശക്തരാണ്. നമ്മള് പരീക്ഷിത് മഹാരാജാവിനെ ആരാണ് പരിപാലിച്ച് വളർത്തിയത്? പരീക്ഷിത് മഹാരാജാവ് 2 മാസം, അതായത് ഉത്തരയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അച്ഛനായ അഭിമന്യു ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, കുരുക്ഷേത്ര യുദ്ധത്തിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ മുത്തച്ഛന്മാരായിട്ടുള്ള, അതായത് അർജുനനും യുധിഷ്ഠിരനും ഒക്കെയാണ് പരീക്ഷിത് മഹാരാജാവിനെ വളർത്തിയിട്ടുള്ളത് സ്വാഭാവികമായിട്ടും. പിന്നെ യുധിഷ്ഠിരന്റെ രാജ്യഭരണം മതിയാക്കുമ്പോ പരീക്ഷിത് മഹാരാജാവിന് കൃത്യമായ ട്രെയിനിങ് കൊടുത്തിട്ടാണ് രാജാവായി വാഴിച്ചത്. അപ്പൊ അവരിൽ നിന്നൊക്കെ വളരെ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള ആത്മീയ ലോകങ്ങളെ കുറിച്ചും ഭൗതിക ലോകങ്ങളെ കുറിച്ചും യഥാർത്ഥത്തിൽ ഈ ഭൗതിക ലോകത്ത് എന്തിനാണ് നമ്മൾ വന്നതെന്നും ഒക്കെയുള്ള വ്യക്തമായ അറിവ് ആർക്കുണ്ട്? പരീക്ഷിത് മഹാരാജാവിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആത്മീയ ആകാശങ്ങളിലുള്ള എല്ലാ ഭഗവദ്ധാമങ്ങളെ കുറിച്ചും നമ്മുടെ പരീക്ഷിത് മഹാരാജാവിന് കൃത്യമായ ധാരണയുണ്ട്. ഇന്നത്തെ പോലെ അല്ല. എന്നാൽ അവർ ഈ വിശ്വപ്രപഞ്ചത്തിലെ ഉന്നത ലോകത്തെ കുറിച്ച് സങ്കല്പിക്കാൻ പോലും അശക്തരാണ്. അത് ഇന്നത്തെ കാലത്തെ ആളുകളെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ പരീക്ഷിത് മഹാരാജാവ് ചന്ദ്രനെ നിസ്സാരമായി കരുതി എന്ന് മാത്രമല്ല, മറ്റൊരു ഭൗതിക ലോകത്തെയും ആഗ്രഹിച്ചതുമില്ല. ആകയാൽ ഒരു നിശ്ചിത ദിനത്തിൽ തന്റെ മരണം സുനിശ്ചിതമാണെന്ന് അറിഞ്ഞ പരീക്ഷിത് മഹാരാജാവ് ഹസ്തിനപുര രാജധാനിയിൽ കൂടി ഒഴുകുന്ന യമുന നദീ തീരത്ത് പൂർണ്ണ ഉപവാസ വ്രതം അനുഷ്ഠിച്ച് ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിശ്ചയദാർഢ്യമുള്ളവനായി തീർന്നു. ഗംഗാനദിയും യമുനാ നദിയും അമർത്യ അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ നദികളാണ്. അപ്പോ യമുന എന്നും പറയുന്നു, ഗംഗ എന്നും പറയുന്നു. അപ്പൊ ഏകദേശം ആ ഹസ്തിനപുര രാജ്യത്തിന്റെ അടുത്തുകൂടി ഒഴുകുന്ന നദി എന്ന് പറയുന്നത് യമുന എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ യമുന നദിയും ഗംഗാ നദിയും ഒക്കെ അമർത്യ എന്നാണ് പറയുന്നത്. അതിനെന്തില്ല,
മൃത്യു ഇല്ലാത്തത് അല്ലെ, അതീന്ദ്രിയമായിട്ടുള്ള നദികളാണ് എന്നാണ് പറയുന്നത്. അമർത്യ പറഞ്ഞു കഴിഞ്ഞാല് മൃത്യുവിനെ വിവക്ഷിക്കാത്തത് അല്ലെങ്കിൽ മൃത്യുവിനെ വഴിപ്പെട്ട് കൊടുക്കാത്തത്, മൃത്യു ഇല്ലാത്തത് എന്നാണ് അതിന്റെ അർത്ഥം. അമർത്യ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ള നദികളാണ് യമുനയും അതുപോലെ ഗംഗാ നദിയും. അപ്പൊ അതിന്റെ അടുത്ത് പോയി ഇരുന്നു. എന്നാലും താഴെ പറയുന്ന കാരണങ്ങളാൽ യമുനാ നദി അത്യന്തം പരിശുദ്ധി അഥവാ ദിവ്യത്വം ഉള്ളതാകുന്നു. അപ്പോൾ താഴെ വരുന്ന ശ്ലോകത്തില് യമുന വളരെ പരിശുദ്ധമായിട്ട് പറയുന്നു. യമുന സ്വാഭാവികമായിട്ട് എന്തുകൊണ്ടായിരിക്കും അധികം പരിശുദ്ധമാവുന്നത്? ഭഗവാന്റെ ബാല്യകാല ലീലകളൊക്കെ യമുനാ നദിയിലാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ. പുനാദിലോകാനുഭയത്ര ശേഷാൻ കസ്താം ന സേവേത മരിഷ്യമാണഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ തുളസി വിമിശ്ര കൃഷ്ണാംഗ്രിരേണഭ്യധികാംബുനേത്രീ പുനാദിലോകാനുഭയത്ര ശേഷാൻ കസ്താം ന സേവേത മരിഷ്യമാണഃ. ലസത് ഒഴുകി നടക്കുന്നത് ശ്രീതളങ്ങളാൽ വിമിശ്ര സമ്മിശ്രമായി കൃഷ്ണ അംഗ്രി ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാര ബിന്ദങ്ങൾ രേണു ധൂളി അഭ്യധിക മംഗളകരമായ അമ്പു ജലം നേത്രി വഹിച്ചു കൊണ്ടുപോകുന്നത് പുനാദി പരിശുദ്ധമാക്കുന്നു ലോകങ്ങളെ ഉഭയത്ര മുകളിലും താഴേക്കുമായി അല്ലെങ്കിൽ അകത്തും പുറത്തുമായി സ ഈശാൻ ശിവനോടൊപ്പം ക ഒരാൾ ഒഴിയാതെ എല്ലാവരും താം ആ നദി ന അരുത് സേവേത ആരാധന മരിഷ്യമാണഃ ഏതു നിമിഷവും മരണപ്പെടാവുന്ന ഒരുവൻ. വർത്തനം ഭാരതമേസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ചേ. ആ നദി ഉപവാസ വ്രതത്തിനായി രാജാവ് ഉപവിഷ്ടനായ ആ ഗംഗാ നദീ തീരം ഭഗവാന്റെ പാദധൂളികളും തുളസീദളങ്ങളും കലർന്ന അത്യന്തം മംഗളകരമായ ജലമാണ് വഹിച്ചു കൊണ്ടുപോകുന്നത്. ഓ യമുനാ നദി എന്തുകൊണ്ടാണ് ഗംഗാ നദിയേക്കാൾ മെച്ചപ്പെടുന്നത് എന്ന് പറയാണ്. ആകയാൽ ആ ജലം ത്രിലോകങ്ങളെയും ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധമാക്കുന്നു. മാത്രവുമല്ല അത് മറ്റു ദേവന്മാരെയും ശിവനെ പോലും പരിശുദ്ധമാക്കുന്നു. തത്ഫലമായി മരണപ്പെടാൻ വിധിക്കപ്പെട്ട ഏവരും തീർച്ചയായും ഈ നദിയെ അഭയം പ്രാപിക്കേണ്ടതാണ്. അപ്പോൾ ഭഗവാന്റെ പാതാര ബിന്ദ ധൂളിയും അതുപോലെ തുളസീദളങ്ങളും കലർന്നതാണ് ഏത് ജലം? യമുനാ ജലം. ഇവിടെ യമുന എന്നും പറയുന്നു, ഗംഗ എന്നും പറയുന്നു, രണ്ടും പറയുന്നുണ്ട്. ആ ഗംഗാതീരം എന്നാണ് പറയുന്നത് ഇവിടെ. പക്ഷെ ഈ പറയുന്ന സ്ഥലം ഗംഗാതീരമല്ല, യമുനാ തീരമാണെന്നാണ് നേരത്തെയുള്ള ശ്ലോകത്തില് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പൊ ആകയാൽ എന്തുകൊണ്ടാണ് ഭഗവാന്റെ പാതാര ബിന്ദു ധൂളികൾ ആ നദിയിലുണ്ട്, അതുപോലെ തുളസീദളങ്ങളും കലർന്ന ജലമാണ് വഹിച്ചു കൊണ്ടുപോകുന്നത്. ആകയാൽ ത്രിലോകങ്ങളെയും ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധമാക്കാൻ കഴിയുന്ന നദിയാണ്. മാത്രവുമല്ല അത് മറ്റു ദേവന്മാരെയും ശിവനെ പോലും പരിശുദ്ധമാക്കുന്നു. അപ്പോ ശിവന്റെ തലയിലാണ് ഗംഗാ നദി ഇരിക്കുന്നത് അല്ലെ. അപ്പോ ശിവനെയും പരിശുദ്ധമാക്കാൻ ആ ഗംഗാ നദീ ജലത്തിന് സാധിക്കുന്നു. തൽഫലമായി മരണപ്പെടാൻ വിധിക്കപ്പെട്ട ഏവരും തീർച്ചയായും ഈ നദി അഭയം പ്രാപിക്കേണ്ടതാണ്. അപ്പോ മരണം എല്ലാവർക്കും ഉള്ളതാണ് അല്ലെ. പരീക്ഷിത് മഹാരാജാവിന് ആ ഒരു കറക്റ്റ് ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ആ ഡേറ്റ് ഇല്ല എങ്കിലും എന്താണ്, നമ്മൾ എന്നും മനസ്സിലാക്കണം, എപ്പോ വേണമെങ്കിലും കയറി വരാം. മരണത്തെ നമ്മൾ എങ്ങനെയാ പറയാറ്? രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് പറയും അല്ലെ. അപ്പൊ എപ്പോ വേണമെങ്കിലും വരാം. മരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഓരോരുത്തരും. ഇപ്പൊ എല്ലാവരും ഈ നദിയെ അഭയം പ്രാപിക്കേണ്ടതുണ്ട്. ഈ നദി നമ്മളെയൊക്കെ പരിശുദ്ധമാക്കാൻ കഴിവുള്ളതാണ്. വർത്തമേസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ച് 7 ദിനങ്ങൾക്കകം മരണപ്പെടുമെന്ന വാർത്ത ശ്രവിച്ച പരീക്ഷിത് മഹാരാജാവ് ഉടൻ തന്നെ കുടുംബ ജീവിതത്തിൽ നിന്നും വിരമിക്കുകയും പുണ്യനദിയായ ഗംഗാതീരത്തേക്ക് സ്വയം നീങ്ങുകയും ചെയ്തു. രാജാവ് ഗംഗാ നദീ തീരത്തെ അഭയം പ്രാപിച്ചു എന്നാണ് പൊതുവെ പറയുന്നത്. എന്നാൽ ശ്രീ ജീവഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ രാജാവ് യമുനാ തീരത്താണ് അഭയം പ്രാപിച്ചത്. അപ്പോ അതാണ് പറയുന്നത്, ഗംഗാ തീരത്ത് വെച്ചാണ് പരീക്ഷിത് മഹാരാജാവ് ശ്രീമദ് ഭാഗവതം ശ്രവിച്ചത് എന്നാണ് ശ്രീ ജീവഗോസ്വാമി പറയുന്നു. അത് യമുനാ തീരമാണ്. ഭൂമിശാസ്ത്രപരമായ കിടപ്പ് അനുസരിച്ച് ശ്രീ ജീവഗോസ്വാമി പറയുന്നതായിരിക്കാം കൂടുതൽ ശരിയെന്ന് കാണുന്നു. പരീക്ഷിത് മഹാരാജാവ് രാജധാനിയായ ഹസ്തിനപുരത്താണ് വസിച്ചിരുന്നത്. അതായത് ഇന്നത്തെ ഡൽഹിക്ക് സമീപം.
ആ നഗരത്തിലൂടെയാണ് യമുന നദി ഒഴുകുന്നത്. ആകയാൽ സ്വാഭാവികമായും തന്റെ കൊട്ടാരത്തെ മുന്നിലൂടെ പ്രവഹിക്കുന്ന യമുനാ നദിയിലായിരിക്കും പരീക്ഷിത് മഹാരാജാവ് അഭയം പ്രാപിച്ചത്. അപ്പോ ഗംഗാ നദി എന്നാണ് പറയുന്നതെങ്കിലും അതുവഴി ഏത് നദി പോകുന്നില്ല? ഗംഗാ നദി പോകുന്നില്ല. അപ്പൊ ഹസ്തിനപുരിയുടെ അടുത്തുള്ള നദി എന്ന് പറയുന്നത് യമുനാ നദിയാണ്. അതുകൊണ്ടാണ് അവിടെയാണ് പരീക്ഷിത് മഹാരാജാവ് അഭയം പ്രാപിച്ചതെന്ന് ആര് പറയുന്നു? ജീവഗോസ്വാമി അല്ലെ? ജീവഗോസ്വാമി പറയുന്നത്. പരിശുദ്ധിയുടെ കാര്യത്തിൽ പ്രത്യക്ഷത്തിൽ ഗംഗാ നദിയേക്കാൾ ശ്രീകൃഷ്ണ ഭഗവാനുമായി അത്യന്തം ബന്ധപ്പെട്ടിരിക്കുന്നത് യമുനാ നദിയാണ്. പ്രപഞ്ചത്തിൽ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലാരംഭം മുതൽ ഭഗവാൻ യമുനാ നദിയെ പരിശുദ്ധമാക്കിയിരിക്കുന്നു. മധുരയിൽ നിന്നും യമുനാ നദിയുടെ അക്കരെയുള്ള ഗോകുലത്തിലെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ശിശുവായ ശ്രീകൃഷ്ണ ഭഗവാനെ അദ്ദേഹത്തിന്റെ പിതാവായ വസുദേവർ എടുത്തുകൊണ്ടു പോകുമ്പോൾ നദി കടക്കുന്ന വേളയിൽ ഭഗവാൻ നദിയിൽ വീഴുകയും അപ്രകാരം അദ്ദേഹത്തിന്റെ പാതാരവിന്ദ ധൂളികളാൽ യമുനാ നദി തൽക്ഷണം പരിശുദ്ധമാവുകയും ചെയ്തു. ഭഗവാന്റെ പാതാരവിന്ദ ധൂളിയുടെ മഹത്വമാണതല്ലേ? ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിച്ച സമയത്ത് തന്നെ എന്തുണ്ടായി? ഭഗവാൻ പറഞ്ഞു അല്ലെ, എന്നെ അക്കരെയുള്ള മധുരയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞല്ലേ? വൃന്ദാവനമല്ല, എന്താണ് സ്ഥലത്തിന്റെ പേര്? വൃന്ദാവനത്തിന് മുമ്പേ അവരുണ്ടായൊരു സ്ഥലം ഉണ്ടല്ലോ, പേര് മറന്നു വയ്ക്കും. അപ്പൊ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ യമുനാ നദിയുടെ അക്കരെ കടക്കണമായിരുന്നു. ആ സമയത്ത് ഭഗവാൻ ഒരു കുട്ടയിലാക്കിയിട്ടാണ് വസുദേവര് കൊണ്ടുപോയത് അല്ലെ? ആ സമയത്ത് യമുനയിൽ ഭഗവാൻ വീണിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഭഗവാൻ അങ്ങോട്ടേക്ക് ചെരിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഭഗവാന്റെ കാലിലൊക്കെ തൊടാൻ വേണ്ടി യമുനാ നദി ഇങ്ങനെ ആർത്താർത്ത് വരുന്നുണ്ടായിരുന്നു ആദ്യം എന്നാ പറയുന്നത്. പിന്നെ ഭഗവാന്റെ കാലിന്റെ സ്പർശം ഒന്ന് കിട്ടിയപ്പോഴാണ് യമുനാ നദി രണ്ടായി പകുത്തു കൊടുത്ത് വസുദേവര് വളരെ സുതാര്യമായിട്ട് വളരെ ഈസി ആയിട്ട് യമുനാ നദി കടന്നു പോയത്. ഭഗവാന്റെ ആ ഒരു പാതാരവിന്ദ ധൂളി ലഭിച്ച സമയം തൽക്ഷണം പരിശുദ്ധമായി യമുനാ നദി എന്ന് പറയുന്നു. അതുകൊണ്ട് ഗംഗാ നദിയേക്കാൾ പരിശുദ്ധമാണ് യമുനാ നദി എന്ന് പറയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദ ധൂളികളും തുളസി ദളങ്ങളും കലർന്ന ജലം വഹിച്ചുകൊണ്ട് മനോഹരമായി ഒഴുകുന്ന ആ വിശിഷ്ടമായ യമുനാ നദിയെ പരീക്ഷിത് മഹാരാജാവ് അഭയം പ്രാപിച്ചു എന്നതിൽ എടുത്തു പറഞ്ഞിരിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദകമലങ്ങളാകെ തുളസി ദളങ്ങളാൽ സദാ വാരി പൂശിയിരിക്കുന്നു. ആകയാൽ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങൾ യമുനാ നദിയിലൂടെയും ഗംഗാ നദിയിലൂടെയും ജലവുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ ആ നദികൾ തൽക്ഷണം പരിശുദ്ധമായി തീരുന്നു. എങ്കിലും ഭഗവാന്റെ പാദസ്പർശ ഭാഗ്യം ഗംഗാ നദിയേക്കാൾ അധികം യമുനാ നദിക്കാണ് സിദ്ധിച്ചത്. വരാഹപുരാണത്തെ ആധികാരികമായി ശ്രീ ജീവഗോസ്വാമി ഇപ്രകാരം ഉദ്ധരിച്ചിരിക്കുന്നു: യമുനാ നദീജലവും ഗംഗാ നദീജലവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്നാൽ ഗംഗാ നദീജലത്തെ 100 തവണ പരിശുദ്ധമാക്കിയാൽ അതിനെ യമുനാ നദീജലം എന്ന് വിശേഷിപ്പിക്കുന്നു. അതുപോലെ വിഷ്ണുവിന്റെ സഹസ്രനാമങ്ങൾ ഒരു രാമനാമത്തിന് തുല്യവും 3 രാമനാമങ്ങൾ ഒരു കൃഷ്ണനാമത്തിന് തുല്യവുമാണെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോ ഗംഗാ നദീജലവും യമുനാ നദീജലവും തമ്മിലുള്ള വ്യത്യാസമാണ് പറയുന്നത്. ഗംഗാ നദിയെ 100 തവണ പ്യൂരിഫൈ ചെയ്താൽ അത് യമുനാ നദിയിലെ ജലമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ യമുനാ നദി എത്രമാത്രം പ്യൂരിഫൈഡ് ആണ് അല്ലെ? ഗംഗാ നദിയേക്കാൾ 100 മടങ്ങ് പ്യൂരിഫൈഡ് ആണ് യമുനാ നദി. അതുപോലെ വിഷ്ണു സഹസ്രനാമം ഒരു വട്ടം നമ്മളെ ജപിക്കുന്നത് ഒരു തവണ രാമ എന്ന് വിളിക്കുന്നതിന് തുല്യമാണ്. അപ്പോ 3 തവണ രാമ എന്ന് വിളിക്കുന്നതിന് തുല്യമാണ് ഒരു തവണ കൃഷ്ണ എന്ന് പറയുന്നത്. അപ്പോ അത്രമാണ് നമ്മളെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രാധാന്യം കൂടെ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നു. ഇതിനും പറ്റാത്ത ചായ, മധുരത്തിന്റെ ഒരു വെള്ളം. ഇതി വ്യവച്ഛിദ്യ സപാണ്ഡവേയഃ പ്രായോപവേശം പ്രതി വിഷ്ണു പദ്യാം ദദൗ മുകുന്ദാംഗ്രി മനന്യഭാവോ മുനിവ്രതോ മുക്ത സമസ്ത സംഘഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി വ്യവച്ഛിദ്യ സപാണ്ഡവേയഃ പ്രായോപദേശം പ്രതി വിഷ്ണു പദ്യാം മുകുന്ദാംഗ്രി മനന്യഭാവോ മുനിവ്രതോ മുക്ത സമസ്ത സംഘഃ. ഇത് ഇപ്രകാരം വ്യവച്ഛിദ്യ തീരുമാനിച്ച ശേഷം സ്വരാജാവ് പാണ്ഡവരുടെ
ശ്രേഷ്ഠനായ അനന്തരഗാമി പ്രായ ഉപവേശം മരണം വരെ ഉപവസിക്കാനായി പ്രതി നേരെ വിഷ്ണുപദ്യം ഗംഗാനദീ തീരത്ത് വിഷ്ണു ഭഗവാന്റെ പാദാംബുജങ്ങളിൽ ഉദ്ഭവിക്കുന്ന ദദൗ സ്വയം സമർപ്പിച്ചു. മുകുന്ദ അംഘ്രീം ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങളിൽ അനന്യ ഒട്ടും വ്യതിചലിക്കാതെ ഭാവഹ ആത്മാവ് മുനിവ്രത ഒരു ഋഷിയുടെ വ്രതങ്ങളോടെ മുക്ത സ്വതന്ത്രനായി സമസ്ത എല്ലാവിധ സംഘ ബന്ധങ്ങളിൽ നിന്ന് വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭാത്. അപ്രകാരം പാണ്ഡവരുടെ ശ്രേഷ്ഠനായ അനന്തരഗാമി പരീക്ഷിത് മഹാരാജാവ് മുക്തി പ്രദാനം ചെയ്യാൻ കെൽപ്പുള്ള ഏക ഭഗവാനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാഭുജങ്ങളിൽ സ്വയം സമർപ്പണം ചെയ്ത് മരണം വരെ ഉപവസിക്കുവാൻ ഗംഗാ നദീതീരത്ത് ഉപവിഷ്ടനായി. ആകയാൽ സ്വയം എല്ലാവിധ സംസർഗങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും മുക്തനാകാനായി അദ്ദേഹം ഒരു മുനിയുടെ വ്രതങ്ങൾ സ്വീകരിച്ചു. അപ്പോ ജലപാനം പോലും ഇല്ലാതെ പരിപൂർണമായിട്ട് എന്താണ് ഉപവാസം എടുത്ത് ആ നദീതീരത്ത് ഇരിക്കായി ആര് പരീക്ഷിത് മഹാരാജാവ്. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭാത്. പരമപുരുഷന്റെ പാദാംബുജങ്ങളിൽ ഉത്ഭവിക്കുന്നതാകയാൽ ഗംഗാ നദീജലം ത്രിലോകങ്ങളിലെയും ദേവന്മാരുൾപ്പെടെയുള്ളവരെയും പരിശുദ്ധമാക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ വിഷ്ണു തത്വത്തിന്റെ മൂലകേന്ദ്രമാകും. ആകയാൽ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുന്നത് ഒരുവനെ എല്ലാവിധ പാപങ്ങളിൽ നിന്നും രാജാവ് ബ്രാഹ്മണനോട് ചെയ്ത അപരാധം ഉൾപ്പെടെയുള്ളവയിൽ നിന്ന് പോലും മുക്തനാക്കുന്നു. ആകയാൽ പരീക്ഷിത് മഹാരാജാവ് എല്ലാവിധ മുക്തിയും പ്രദാനം ചെയ്യുന്ന മുകുന്ദനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആരാധിക്കാൻ തീരുമാനിച്ചു. ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അല്ലെ, ഭഗവാൻ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ മുക്തരാക്കും. അപ്പൊ ഭഗവാന് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ ഒരാള് തയ്യാറായാൽ ആ വ്യക്തിയുടെ എല്ലാ പാപങ്ങളും ഇല്ലാതെയായി. ഇപ്പൊ ബ്രാഹ്മണനോട് ശമീക മഹർഷിയോട് ചെയ്ത അപരാധം പോലും ഇതിൽ നിന്ന് ഇല്ലാതെയാകും എന്നാണ് പറഞ്ഞത്. ഗംഗ അല്ലെങ്കിൽ യമുനാ തീരം ഭഗവാനെ നിരന്തരം സ്മരിക്കാനുള്ള അവസരം ഒരുവന് നൽകുന്നു. പരീക്ഷിത് മഹാരാജാവ് സ്വയം എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുകയും ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദകമലങ്ങളിൽ ധ്യാനനിരതനാകുകയും ചെയ്തു. പരിത്രാണത്തിനുള്ള മാർഗം അഥവാ മോക്ഷമാർഗം ഇത്തരത്തിലാകുന്നു. അപ്പോ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനെയും ഉപേക്ഷിച്ച് ഗംഗാനദി തീരത്ത് ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ആരാധനയില് മുഴുകി ജീവിക്കാൻ ആര് തീരുമാനിച്ചു? പരീക്ഷിത് മഹാരാജാവ്. ഈ 7 ദിവസം ഇനിയുള്ള 7 ദിവസം ഇനി ഉപവസിക്കുക, ഭഗവാനെ ധ്യാനിക്കുക, ഇത് മാത്രം ചെയ്താൽ മതി എന്ന് തീരുമാനിച്ചു പരീക്ഷിത് മഹാരാജാവ്. എല്ലാ ഭൗതിക സംസർഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാവുക എന്നത് പാപം ചെയ്യുന്നതിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക അല്ലെങ്കിൽ മേലിൽ പാപം ചെയ്യാതിരിക്കുക എന്നതിനെ അർത്ഥമാക്കുന്നു. ഭഗവത് പാതാരവിന്ദങ്ങളെ ആരാധിക്കുക എന്നാൽ എല്ലാവിധ പൂർവ്വപാപ കർമ്മ ഫലങ്ങളിൽ നിന്നും മുക്തനായി തീരുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരുവൻ മനഃപൂർവ്വമോ അല്ലാതെയോ പാപം ചെയ്തു പോകുന്ന വിധത്തിലാണ് ഭൗതിക ലോകം വ്യവസ്ഥ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിന്റെ സ്ഥിതി തന്നെ എന്താണ്? എല്ലാവരും പറയല്ലേ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ട് കുറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ എല്ലാ സമയത്തും എന്തിനെങ്കിലും ഒക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മളെ മുറ്റത്തുള്ള കള പറിക്കും അല്ലെ, പുല്ല് പറിച്ചു കളി. ഈ പുല്ല് ജീവനുള്ളതല്ലേ? മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ജീവലോകെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, മനുഷ്യലോകെ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഭക്തലോകെ അങ്ങനത്തെ ഒന്നുമല്ല. ഭഗവാൻ പറഞ്ഞു ജീവലോകെ, ജീവനുള്ള എല്ലാം ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം എന്താണ്? കർമ്മങ്ങൾ ഉള്ളതാണ്. പിന്നെ കൊതുക് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും അല്ലെ? കൊതുകിനെ കൊല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പൊ ഈ കൊതുക് ജീവനുള്ളതല്ലേ? അതിലും ഭഗവാൻ പരമാത്മാവായിട്ടില്ലേ? അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകം സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ തെറ്റ് ചെയ്തു പോകുന്ന വിധത്തിലാണെന്നാണ് പറയുന്നത്. ഒരുവൻ മനഃപൂർവ്വമോ അല്ലാതെയോ പാപം ചെയ്തു പോകുന്ന വിധത്തിലാണ് ഭൗതിക ലോകം വ്യവസ്ഥ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിന് ഉത്തമ ദൃഷ്ടാന്തം സർവസമ്മതനും നിരപരാധിയും ധർമ്മിഷ്ഠനും ധർമ്മശീലനും മഹാഭഗവത് ഭക്തനുമായ പരീക്ഷിത് മഹാരാജാവാകുന്നു. അദ്ദേഹം അത്തരം ഒരു പാപം ചെയ്യാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ലെങ്കിൽ തന്നെയും അദ്ദേഹം പാപത്തിന് ഇരയായി തീർന്നു ശപിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം ഒരു മഹാഭഗവത് ഭക്തനാകിയാൽ ജീവിതത്തിൽ ഉണ്ടായ അത്തരം ദുര്യോഗങ്ങൾ പോലും നന്മ വരുത്തുന്നവയായി തീർന്നു. അപ്പോ അത്തരത്തിലുള്ള ഒരു തെറ്റ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് എന്തായി? 7 ദിവസത്തിനുള്ളിൽ മരണപ്പെടുമെന്ന ഒരു ശാപം കിട്ടി. ആ ശാപത്തെ പോസിറ്റീവ് ആക്കി എടുക്കുകയാണ് പരീക്ഷിത് മഹാരാജാവ് ചെയ്തത്. അദ്ദേഹം ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് ഗംഗാതീരത്തിരുന്നുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് തന്റെ ശരീരം ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ് ചെയ്യുന്നത്.
എന്നാൽ അദ്ദേഹം ഒരു മഹാഭഗവത് ഭക്തനായ ആകയാൽ ജീവിതത്തിലുണ്ടായ അത്തരം ദുര്യോഗങ്ങൾ പോലും നന്മ വരുത്തുന്നവയായി തീർന്നു. ജീവിതത്തിൽ ഒരിക്കലും ആരും മനഃപൂർവ്വമായി പാപം ചെയ്യരുതെന്നും വ്യതിചലനം കൂടാതെ ഏവരും ഭഗവത് പാതാരവിന്ദങ്ങളെ നിരന്തരം സ്മരിക്കണമെന്നുമാണ് മൂലതത്വം. അത്തരമൊരു മനോഭാവത്തിൽ മാത്രമേ മോക്ഷമാർഗത്തിൽ ക്രമാനുഗതമായ പുരോഗതി ഉണ്ടാക്കാനും ഭഗവത് പാതാരവിന്ദങ്ങളെ പ്രാപ്തമാക്കാനും ഭക്തനെ ഭഗവാൻ സഹായിക്കുകയുള്ളൂ. ഒരു പക്ഷേ ഭക്തൻ എതിർച്ചയാ പാപങ്ങൾ ചെയ്താൽ പോലും എല്ലാ ധർമ്മശാസ്ത്രങ്ങളെയും സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ എല്ലാവിധ പാപങ്ങളിൽ നിന്നും ഭഗവാൻ ഭക്തനെ സംരക്ഷിക്കുന്നു. സ്വപാദമൂലം ഭജത പ്രിയസ്യ ദിഗ്ധാന്യ അഭാവസ്യ ഹരി പരേശഃ വികർമ്മ യച്ചോത്പതിതം കഥാഞ്ചേത് പുനോതി സർവം ഹൃദി സന്നിവിഷ്ടഃ. ഭാഗവതം 11:5-42. അപ്പോ ഭഗവാൻ ഭക്തനെ സഹായിക്കും. ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അല്ലെ, ആരാണോ ഭഗവാനെ ആശ്രയിക്കുന്നത്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വച ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഭഗവാനെ ആശ്രയിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരെ നമ്മൾ അറിയാതെ പോകുന്ന തെറ്റുകളിൽ നിന്ന് പോലും പാപമുക്തമാക്കുന്നത് ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഒരു ഭക്തൻ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യരുത് എന്നാണ്. എല്ലാ ശ്ലോകവും മാതാജിക്ക് അറിയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ശ്രീല പ്രഭുപാദ് നിതായ് ഗൗരവ പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. സർവ